ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉണക്കച്ചെമ്മീൻ റോസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 100 ഗ്രാം ഉണക്കച്ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഉണക്കച്ചെമ്മീൻ നന്നാക്കി എടുക്കണം. അതിന് മുന്നേ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഉണക്കച്ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ എനിക്കിവിടെ കിട്ടിയിട്ടുള്ള ഉണക്കച്ചെമ്മീൻ ഇത്തിരി വലുപ്പമുള്ളതാണ്. ഇപ്പോൾ ചെറുതായാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും വലുത് കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ തലയും വാലും പൊട്ടിച്ചിട്ട് നമുക്ക് നന്നാക്കി എടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നാക്കിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഇതിൻ്റെ തല പൊട്ടിച്ച് മാറ്റി വയ്ക്കുക. അതിനുശേഷം ആ വാലിൻ്റെ തുമ്പിൽ അതുപോലെ പൊട്ടിച്ച് മാറ്റി വയ്ക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഉണക്കച്ചെമ്മീൻ നന്നാക്കുക. ഇത് ഞാൻ തീരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്, അറിയണവർക്ക് വേണ്ടിയിട്ടല്ല. എനിക്കറിയാം, ഏകദേശം എല്ലാവർക്കും അറിയാമെന്ന്, ജസ്റ്റ് ഒന്ന് പറഞ്ഞേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ഇതൊക്കെ നന്നാക്കിയതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ അതേ ഉണക്കച്ചെമ്മീനെല്ലാം ആദ്യം നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇത് നല്ലപോലെ ഞാനൊരു 3-4 പ്രാവശ്യം നല്ലപോലെ കഴുകിയെടുത്തിട്ട് ഉള്ള ഉണക്കച്ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഉണക്കച്ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം. എന്നിട്ട് ഇത് ഇളക്കി കൊടുക്കുക. ഈ ചെമ്മീനിലത്തെ വെള്ളത്തിൻ്റെ അംശം പോകുന്നത് വരെ നമുക്കിത് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഈ ഉണക്ക ചെമ്മീനിലത്തെ വെള്ളത്തിൻ്റെ അംശം പോയി കിട്ടണം. അപ്പോൾ അതുവരെ നമുക്കിത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിലത്തെ വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറിയിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ടിത് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതേ ഉണക്കച്ചെമ്മീൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാനിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അതിനുശേഷം ഇതൊരു പാത്രത്തിലേക്ക് പകർത്തി വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ചെമ്മീൻ റോസ്റ്റിൻ്റെ ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ സെയിം പാനിൽ തന്നെ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇത്ര വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് ചുവന്നുള്ളി കേട്ടോ, ജസ്റ്റ് ഒന്ന് ഇടിക്കലിൽ ഒന്ന് ഇടിച്ചെടുത്തതാണ്. നല്ലപോലെ ചതച്ചെടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഇടിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം 10-25 ചുവന്നുള്ളിയാണ് നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഈ ചുവന്നുള്ളി ഒന്ന് വാടി വരണം. അപ്പോൾ അതുവരെ നമുക്കിത് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ചുവന്നുള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള മഞ്ഞൾപ്പൊടിക്കാണെങ്കിലും ഒരു മഞ്ഞളുടെ കുത്തുണ്ടാവില്ലേ, അപ്പോൾ അതൊന്ന് മാറി വരണം. അപ്പോൾ അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ മഞ്ഞളുടെ കുത്തെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കുത്തിപ്പൊടിച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ 2 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള മുളക് പൊടിയെല്ലാം മൂത്ത് വരണം. അപ്പോൾ അതുവരെ നമുക്കിത് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ള മുളക് പൊടിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ചെമ്മീൻ റോസ്റ്റിലേക്ക് പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ 2 ടേബിൾ സ്പൂണോളം വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നല്ലപോലെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ഉണക്കച്ചെമ്മീനും മസാലയും നല്ലപോലെ മിക്സായി വരണം. അപ്പോൾ നല്ലപോലെ തന്നെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ.
അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി നോക്കണം. കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ചോറിൻ്റെ ഒപ്പം വേറെ കറികളൊന്നും ഇല്ലെങ്കിലും ഈ ചെമ്മീൻ റോസ്റ്റ് മാത്രം മതി, അത്രയും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇത് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കണം. കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ബട്ടണിനടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.